പ്രഹ്ലാദ, മാതേ, ഞാനൊരു കാര്യം അഭ്യർത്ഥിച്ച മറുത്തൊന്നും പറയാതെ നീ അതനുസരിക്കുമോ? മാതാവിന്റെ ആഗ്രഹം നിറവേറ്റുന്നത് ഒരു പുത്രന്റെ കടമയായിരിക്കുന്നു. പറഞ്ഞാലും മാതേ. പ്രഹ്ലാദ, ഭാഗ്യവശാൽ ഇതുവരെ നിന്റെ ജീവൻ അനർത്ഥങ്ങളൊന്നും സംഭവിച്ചില്ല. ഈ ഒരു അവസരം നീ ഒരിക്കലും പാഴാക്കി കളയരുത്. നീ പിതാവിന്റെ ഇച്ഛ എന്തെന്ന് മനസ്സിലാക്കി നീ അദ്ദേഹത്തിന് അനുസൃതമായി നിന്റെ ചിന്തകളെല്ലാം മാറ്റി ഇനി മുതൽ ജീവിച്ചു തുടങ്ങുക. പുത്ര, വിഷ്ണുവിനെ പരിത്യജിക്കുക. നിനക്കത് അസാധ്യമായ കാര്യമായി തോന്നുകയാണെങ്കിൽ നിന്റെ ഈ കുഞ്ഞു മനസ്സിനുള്ളിൽ മറ്റാരും അറിയാതെ അദ്ദേഹത്തെ നീ ആരാധിച്ചു കൊള്ളുക. പക്ഷെ ഒരിക്കലും നിന്റെ പിതാവിന്റെ മുന്നിൽ അദ്ദേഹത്തിന്റെ പരമശത്രുവിനോടുള്ള ഭക്തി പ്രദർശിപ്പിക്കരുത്. അല്പം മുൻപ് തന്നെയല്ലേ നീ മാതാവിനോട് ഒരു പുത്രന്റെ കടമയെ കുറിച്ച് വിവരിച്ചത്? ഇപ്പോൾ എന്തിനാണ് നീ മൗനം പാലിക്കുന്നത് പുത്ര? മാതേ, തേനിന്റെ രുചി എന്നും മധുരം തന്നെയാണല്ലോ. ഭക്ഷ്യവസ്തുക്കൾക്കെല്ലാം ഒരു തന്മയത്വമുണ്ട്. ഉപ്പിന്റെ രുചി എന്നും ലവണത്വവും മുളകിന്റെ രുചി എരിവുമല്ലേ? തേനിനുള്ള മധുരവും ഉപ്പിനുള്ള ലവണത്വവും അതുപോലെ മുളകിനുള്ള എരിവും അതിനുള്ള പ്രത്യേകതയാണ്. അതാണ് അതിന്റെ അടയാളം. അത് നാം എത്ര തന്നെ നിരാകരിച്ചാലും അതിന്റെ അടയാളം മാറുകയില്ല. അത് മാറ്റാനോ മറയ്ക്കുവാനോ സാധിക്കുകയില്ല. അതുപോലെയാണ് ഒരു ജീവനുള്ള സൃഷ്ടിയുടെ ധർമ്മവും. അത് ഭഗവാൻ കൃത്യമായി നിശ്ചയിച്ചിട്ടുള്ളതാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ദാസനാണ്. ഇനിയെങ്കിലും എന്നോട് പറഞ്ഞാലും പിന്നെ ഞാൻ എങ്ങനെയാണ് ധർമ്മത്തിന്റെ പാതയിൽ നിന്ന് വ്യതിചലിക്കുക? എനിക്കത് എങ്ങനെ സാധിക്കും മാതേ? നീ എന്തിനാണ് ഇത്രയും ശാഠ്യം പിടിക്കുന്നത്? എന്തുകൊണ്ടാണ് നിനക്ക് സാഹചര്യം മനസ്സിലാവാത്തത്? നീ സുഖലോലപനായി ജീവിക്കുന്നത് കാണാനാണ് എനിക്ക് ആഗ്രഹം. നീ ഇങ്ങനെ ജീവിക്കുന്നത് കാണാൻ മാതാവിന് കഴിയുന്നില്ല. മാതേ, അവിടെ നിന്ന് എന്താണ് കരുതുന്നത്? സ്വന്തം പുത്രനോട് വാത്സല്യമുള്ളത് ഈ ലോകത്ത് അങ്ങയ്ക്ക് മാത്രമാണെന്നാണോ? ശ്രീ വിഷ്ണു ഭഗവാനും എനിക്കെന്റെ മാതാവിനെ പോലെയാണ്. അദ്ദേഹം എന്റെ പിതാവാകുന്നു, സഹോദരനാകുന്നു, മാത്രമല്ല സുഹൃത്തുമാണ്. ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഹ ത്വമേവ. ആ പരമാത്മാവിന് എന്നോട് സ്നേഹമുണ്ട്, മാതാവിന് എന്നോടുള്ളതുപോലെ. മാതാവ് വിഷമാകുകയാവരുത്, കാരണം അദ്ദേഹം എനിക്ക് ഒന്നും സംഭവിക്കാൻ അനുവദിക്കില്ല. പുത്ര പ്രഹ്ലാദ, എന്റെ പൊന്നോമനെ പ്രഹ്ലാദ.